എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങൾ അഷിലാണ്. ഇന്ന് നമ്മൾ ഒരു അടിപൊളി ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോണത്. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ഇത് നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. ഇതൊരു വെറൈറ്റി രീതിയിലാണ് നമ്മളിത് കുക്ക് ചെയ്യുന്നത്. എന്നാൽ നമുക്കിനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്നുള്ളത് വീഡിയോയിലൊക്കെ പോവാം. നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. ഇത് മസാല വറുക്കാനാണ്. ഇതൊന്ന് ചൂടാവട്ടെ. നമ്മളാ പാൻ ചൂടായിക്കണ്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ, പിന്നെ അതിലേക്ക് 2 ടേബിൾ സ്പൂണ് മല്ലി, പിന്നെ 1/2 ടീസ്പൂണ് പെരിഞ്ജീരകം, 1/2 ടീസ്പൂണ് നല്ല ജീരകം, പിന്നെ ഒരു 5 ഉണക്കമുളക്. ഇത് നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കാം. ഇതൊരു ബ്രൗൺ കളറാവണ വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കണേ, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും. ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു 10 അണ്ടിപ്പരിപ്പ് എന്നിട്ടൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതാ നമ്മളത് നല്ലോണം ബ്രൗൺ കളറായി വന്നിക്കണ്. ഇതിന് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് അതേ പാൻ തന്നെ അടുപ്പത്തേക്ക് വെക്കുക. എന്നിട്ട് ലേശം കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് 2 തക്കാളി, അതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതൊന്ന് നല്ലോണം ഉടയട്ടെ. അതുവരെ നമുക്ക് ഇതൊന്ന് വഴറ്റി കൊടുക്കണം. ഇതാ നമ്മൾ തക്കാളി നല്ല ഉടഞ്ഞ് വന്നിക്കണ്. ഇതിനി നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റാം. ഇതൊന്ന് തണയട്ടെ. എന്നിട്ട് നമുക്ക് ഇത് മിക്സിയിലിട്ട് നല്ലോണം അരച്ചെടുക്കണം. ആ മസാലക്കൂട്ടും കൂട്ടിയിട്ട് നല്ലോണം അരച്ചെടുക്കണം. ഇനി വറുത്ത് വെച്ച മസാല ഇതിലേക്ക് ഇട്ടിക്കണ്. പിന്നെ അതിലേക്ക് ഈ തക്കാളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. ഇതാ നമ്മളെ മസാല പേസ്റ്റ് റെഡി ആയിക്കണ്. ഇത് അതേമാതിരി നല്ല പേസ്റ്റായിട്ട് അരിഞ്ഞ് കിട്ടണേ. ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. നമുക്കിനി അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുക്കാം. ഈ പാത്രം ഒന്ന് ചൂടായി വരട്ടെ. ഇതാ നമ്മളെ പാത്രം ചൂടായിക്കണ്. അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇതാ നമ്മളെ വെളിച്ചെണ്ണ ചൂടായിക്കണ്. അതിലേക്ക് നമുക്കൊരു ബേ ലീഫ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പൂ ഇട്ട് കൊടുക്കാം. പിന്നെ 2 കഷ്ണം പട്ട, ഒരു 4 കറാമ്പൂ, 2 ഏലക്കായ്. ഇതിനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 വെല്ലുള്ളി ചെറുതായി അരിഞ്ഞത്, ഇതൊന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് 10 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത്. ഈ ചെറിയുള്ളി ഇതിൽ ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ ഉള്ളി ഒന്ന് വാടി വന്നിക്കണ്.
ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. പിന്നെ 1/2 ടേബിൾ സ്പൂണ് ഗരം മസാല, പിന്നെ ലേശം മഞ്ഞൾപ്പൊടി. ഇനി ഇതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറണ വരെ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇതാ നമ്മളെ മസാലയൊക്കെ ഒന്ന് നല്ലോണം മുരിഞ്ഞ് വന്നിക്കണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആ അരച്ച് വെച്ച കൂട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് മിക്സായി വന്നിക്കണ്. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് 1 കിലോ ചിക്കനാണ് കേട്ടോ നമ്മളെടുത്തത്. ഇനി ഇതൊന്ന് നല്ലോണം ഈ മസാലയൊക്കെ ഒന്ന് ഇതിൽ പിടിക്കുന്ന രീതിയിൽ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ചിക്കനിൽ നല്ലോണം മസാലയൊക്കെ ഒന്ന് പിടിക്കണം. ഇനി ഇതൊരു 2 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇതാ 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇനി ഇതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് ആ ജാറ് കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ 1 ഗ്ലാസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 ഗ്ലാസ് വെള്ളം നമ്മളിതിൽ ചേർത്തേക്കണം. ഇനി ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്. എന്നിട്ട് ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് ഒരു ഫുൾ ഫ്ലെയിമിൽ ഇത് തിളയ്ക്കുന്ന പോലെ വെക്കാം. ഇത് നമുക്ക് അടച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഫുൾ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇത് അതൊന്ന് തിളച്ച് വന്നിക്കണ്. നമുക്കിതൊന്ന് തുറക്കുക. എന്നിട്ട് അതിലേക്ക് ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതിനി നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇറച്ചിയൊക്കെ ഒന്ന് നല്ലോണം വെന്ത് വരട്ടെ. നമ്മളിതാ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിക്കണ്. നമുക്കിനി ഇതൊന്ന് തുറന്നു നോക്കാം. നമ്മളെ ചിക്കനൊക്കെ നല്ല വെന്ത് വന്നിക്കണ്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മളെ ഗ്യാസ് ഓഫ് ആക്കാം. ഇനി ഇതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. നമ്മളെ ചിക്കനൊക്കെ നല്ല വെന്ത് വന്നിക്കണ്. കണ്ടല്ലേ? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ, ചപ്പാത്തീൻ്റെ കൂടെ, പൊറോട്ടേൻ്റെ കൂടെ ഒക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക.
എന്നാൽ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.